നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. അതിനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും മത്തനും വേവിച്ച് ഉടച്ച് വയ്ക്കുക. കുറച്ച് എണ്ണ ചൂടാക്കി സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ വഴറ്റി അതിലേക്ക് ചിക്കൻ മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റി വയ്ക്കാം. കുറച്ച് ക്യാബേജ് ചെറുതായി അരിഞ്ഞ് അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് വഴറ്റി ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന മത്തനും ഉരുളക്കിഴങ്ങും ചേർത്ത് നല്ലതുപോലെ കുഴയ്ക്കാം. കുറച്ച് കടലമാവും വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ച് ഒരു പരുവം പോലെ ആക്കിയെടുത്തതിന് ശേഷം ചെറുതാക്കി പരത്തി എണ്ണയിലിട്ട് വറുത്തെടുക്കുക. ഉരുളക്കിഴങ്ങും മത്തനും കഴിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആ രുചി അറിയാതെ തന്നെ അവർക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് രുചിയുള്ളൊരു 4 മണി പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.